നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയ വീഡിയോ വൈറലാവുന്നു. മട്ടാഞ്ചേരിക്കാരനായിട്ടുള്ള ഒരു വ്ളോഗർ ഒരു ചെറിയ പെൺകുട്ടിയോട് കഞ്ചാവ് വലിക്കുന്നതിനെ പറ്റിയൊക്കെ ചില ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നതാണ്. അത് പിന്നീട് എങ്ങനെയോ സോഷ്യൽ മീഡിയയിൽ ലീക്കാവുകയും അത് വൈറലാവുകയും തുടർന്ന് കേസായി പോലീസ് ഈ വ്യക്തിയെ മട്ടാഞ്ചേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് മട്ടാഞ്ചേരിയിലെ പോലീസ് സ്റ്റേഷനിൽ ഈ വ്യക്തി, അതായത് ഈ കഞ്ചാവടിക്കാരനായിട്ടുള്ള ഈ വ്ളോഗർ കാണിച്ചു കൂട്ടുന്ന ആ ഒരു പ്രകടനമുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ചീര തിന്നാറുണ്ട, ക്യാബേജ് തിന്നാറുണ്ട്, ക്യാരറ്റ് തിന്നാറുണ്ട്, ചായ കുടിക്കാറുണ്ട്, കാപ്പി കുടിക്കാറുണ്ട്. അതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ദാറ്റ്സ് ആർ വെജിറ്റബിൾസ്. പിന്നെ കഞ്ചാവ് എന്താണ്? അതും ഭൂമിയിൽ വിത്ത് വീണ് മുളച്ചൊന്ന ഒരു ചെടിയാണ്. മറുവാന ഇസ് നോട്ട് എ ഡ്രഗ് സർ, മറുവാന ഇസ് എ ഹെർബ് ഫോർ ഓൾ ഡിസീസസ്. I know that what is marijuana, that's why I'm using marijuana in my life. Marijuana is in my blood, marijuana is in my life. ഞാൻ മരിക്കണവരെ ഇത് വലിക്കും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. കാരണം കഞ്ചാവ് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഭൂമിയിൽ വിത്ത് വീണ് മുളച്ചൊരു ചെടിയാണ്, അത് ഡ്രഗാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ട് സാറേ? ഭൂമി ദേർ ഇസ് നത്തിങ് പോയിസൺ ഇൻ ദിസ് മദർ ഏർത്ത്. യു നോ ദാറ്റ് ഇസ് ഹ്യൂമൻ ബീങ്സ് തോട്ട്സ്, ദാറ്റ് ഇസ് പോയിസൺ, ദാറ്റ് ഇസ് ഡ്രഗ്. ഈ ലോകത്തെ ഏറ്റവും വിഷമമുള്ള എന്താണെന്ന് അറിയാം സാറിന്? ഞാനും സാറൊക്കെയാണ് മനുഷ്യരാണ്. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭൂമി എന്ന അമ്മയെ എൻ്റെ മതവും എൻ്റെ ദൈവവുമായിട്ട് കണ്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് എന്ത് വേണേലും എഴുതാനെ കുറിച്ച്, ഞാനിനി ഒന്നിനും ഇല്ല, ആരായിട്ടും മത്സരിക്കാനും ഇല്ല, ആരായിട്ടും തല്ലുപിടിക്കാനും ഇല്ല. ഞാനൊരു മൾട്ടിപ്പിൾ ക്ലോസിസ് പേഷ്യൻ്റാണ് സാർ. അതെന്താ അസുഖം എന്ന് നിങ്ങൾക്കറിയോ? എൻ്റെ ബ്രെയിനിനാണ് അസുഖം. 8 കൊല്ലം മുമ്പ് എൻ്റെ ആപ്പ് സൈഡ് പാരലൈസറായി പോയ വ്യക്തിയാണ്. എൻ്റെ സംസാരശേഷി കാഴ്ചശക്തിയൊക്കെ പോയതാണ്. മെഡിക്കൽ ടെസ്റ്റിലായിരുന്നു അഡ്മിറ്റ്. എന്നോട് ഡോക്ടർ പറഞ്ഞാൽ ലൈഫിൽ ഒന്നും മരുന്നായിരിക്കണം, യു ഹാവ് മൾട്ടിപ്പിൾ ക്ലോസിസ്. എൻ്റെ ഒരു പൈസ ഇല്ലാതെ മെഡിക്കൽ ടെസ്റ്റിലൊക്കെ പോയി മരുന്നടിയ ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ എനിക്ക് ഓർമ്മിച്ചാറേ. എന്നോടൊരു യോഗ്യ പറഞ്ഞാൽ പിന്നെ വെള്ളക്കാരും നിൻ്റെ അസുഖത്തിന് ഏറ്റവും നല്ല മരുന്ന് കഞ്ചാവാണ്. അങ്ങനെയാണ് ഞാൻ കഞ്ചാവ് നിത്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നടക്കാൻ തുടങ്ങിയത്, സംസാരിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ ആം എ ഡാൻസർ. ഇത് പറയുമ്പോൾ എല്ലാവരും ചിരിക്കും, പക്ഷെ എൻ്റെ അസുഖം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ദിവസം വരും, അപ്പം നിങ്ങൾ അനുഭവിക്കും, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ചിരിച്ചവരൊക്കെ ഇതേ നമുക്കൊരു നിയമം ഇവിടെ. അപ്പൊ അതിന് കഞ്ചാവ് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ ഇവിടെ. സിഗരറ്റ് കളിക്കാല്ലേ ഗവൺമെന്റ് ഉണ്ടാക്കിയത്, അത് അത് വലിച്ച് ക്യാൻസർ മാത്രമേ പിടിച്ച് ചെയ്യാവുള്ളല്ലേ അല്ലേ? പ്രകൃതിയെ നിയമത്തിന്റെ ഒരു പ്രകൃതി അടിക്കാൻ വേണ്ടിട്ട് മനുഷ്യരുണ്ടാക്കുന്ന സിഗരറ്റ് എല്ലാരും വലിച്ചു കിടക്കണ്ടല്ലോ സാറേ. സാറിന് ഒന്നറിയോ, സിഗരറ്റ് വലിക്കുന്ന പ്രകൃതിക്ക് എതിരെയാണെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാക്കുമെങ്കിലും. അപ്പൊ എന്താണെന്ന് വെക്കും, സിഗരറ്റ് വലിക്കുന്ന പ്രകൃതി എവിടെ നിന്നാ വായു ശ്വാസം കിട്ടണ? ചെടികളിൽ നിന്നും മരങ്ങളിൽ നിന്നും. അവരെവിടെ നിന്ന് ആശ്വസിക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർ ശ്വസിക്കണം നമ്മുടെ കാർബൺ ഡയോക്സൈഡ് ആണ്. സോ എവ്രി വൺ നോ ദാറ്റ് സിഗരറ്റ് സ്മോക്കിംഗ് വിൽ കോസസ് ക്യാൻസർ. നിങ്ങൾ മരിച്ചോ, എന്തിനാണ് നമുക്ക് ജീവൻ നൽകണം നമ്മുടെ ചെടികളെയും കൂടി കൊല്ലണത്? നമ്മ വലിച്ചതിന്റെ ബാക്കി അവരാണ് മരിക്കണത്, അതിലൊന്നും ഒരു കുഴപ്പമില്ലല്ലേ. സിഗരറ്റ് കേട്ടല്ലോ, കഞ്ചാവും ഒരു വെജിറ്റബിൾ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ചീര പോലെ, ക്യാബേജ് പോലെ, തേയില പോലെ, പിന്നെ കാപ്പി പോലെ ഇതെല്ലാം കഴിക്കുന്നതാണല്ലോ, അതേപോലെ തന്നെ ഒരു മെഡിസിനുമാണ് ഈ കഞ്ചാവ്. അതാണ് കഞ്ചാവാണൻ്റെ ബ്ലഡ്, കഞ്ചാവാണൻ്റെ ജീവിതം എന്ന് വരെ പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ നിസാരമായിട്ട് കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞു വെക്കുകയാണ് ആ വ്ളോഗർ. ഇത് അയാളുടെ മാത്രം കുഴപ്പമല്ല, പുതിയ തലമുറയിൽ പലരും അങ്ങനെ തന്നെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. കഞ്ചാവ് വലിച്ചാൽ കുഴപ്പമില്ല, കഞ്ചാവ് വലിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ഇത് ഭൂമിയിൽ വിത്ത് വീണ് മുളച്ചു പൊട്ടി വരുന്ന ഒരു ചെടിയല്ലേ? അതിൻ്റെ ഇല ഉണക്കി ഇതേപോലെ പുകച്ചാൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ അതിൻ്റെ ഓയിൽ കുടിച്ചാൽ എന്താ കുഴപ്പം? കഴിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ ഒരു ധാരണയാണ് ഇവരിൽ. ഈ ധാരണ ആരാണ് യഥാർത്ഥത്തിൽ കുത്തിവെച്ചത് എന്ന് ഇതിനെപ്പറ്റി പുറകോട്ട് ചിന്തിക്കുമ്പോഴാണ് ചില സിനിമാക്കാർക്കും സിനിമകൾക്കുമൊക്കെ ഇവരെ ഇങ്ങനെ ചിന്തിപ്പിക്കത്തക്ക തരത്തിൽ അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഒന്നാമത് നിൽക്കുന്ന സിനിമയാണ്
ഇടുക്കി ഗോൾഡ് എന്ന സിനിമ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. അതിൻ്റെ കഥാസാരം എന്നാൽ ഇടുക്കിയിലുള്ള ഒരു സ്കൂളിൽ മുൻപ് പഠിച്ചിരുന്ന ഏതാനും വിദ്യാർത്ഥികൾ ഒന്നിച്ചുകൂടി അവരുടെ സ്കൂളിൽ പഴയ സ്കൂളിലേക്ക് പോവുകയും പിന്നീട് അവരുടെ സ്വപ്നമായിട്ടുള്ള അല്ലെങ്കിൽ അന്ന് അവർ എക്സ്പീരിയൻസ് ചെയ്ത അവരുടെ കഞ്ചാവലിയെ വീണ്ടും ഒരുപാട് കഞ്ചാവിൻ്റെ തോട്ടത്തിൻ്റെ നടുവിൽ പോയിരുന്ന് കഞ്ചാവ് പുക വലിക്കുന്നതൊക്കെയാണ് അവരുടെ സ്വപ്നം. അതിനുവേണ്ടി അവർ യാത്ര ചെയ്യുന്നതൊക്കെയാണ്. അങ്ങനെ ചില രസകരമായിട്ടുള്ള പാട്ടുകളൊക്കെ വെച്ചിട്ട് ഈ കഞ്ചാവും കഞ്ചാവലിയൊക്കെ വളരെയേറെ നിസ്സാരവൽക്കരിച്ച് ഗ്ലോറിഫൈ ചെയ്തിട്ടുള്ളൊരു സിനിമയാണത്. അതിൻ്റെ സംവിധായകൻ ആശിഖ് അബുവാണ്. ഇത് യാദൃച്ഛികമായിട്ട് ഒരൊറ്റ സിനിമ കൊണ്ട് നിർത്തിയില്ല ആ മനുഷ്യൻ. പിന്നീട് വീണ്ടും ഒരു സിനിമ കൂടി വന്നു, മായാനദി എന്ന സിനിമ. അതിലെ നായകനെ നോക്കുക, സുന്ദരനാണ്, സുമുഖനാണ്, ആരോഗ്യവാനാണ്, അത്യാവശ്യം എല്ലാ തരികിടകളും ഉള്ള ആളാണ്. ഇനി എന്താണ് നായകൻ്റെ ജോലി? മയക്കുമരുന്ന് കടത്ത്, കള്ളനോട്ട് കടത്ത്, സ്വർണ്ണക്കടത്ത്, അങ്ങനെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുണ്ടോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട് ഉള്ളത് എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് ഈ നായകൻ ചെയ്യുന്നത്. ഒടുവിൽ നായികയാൽ ചതിക്കപ്പെട്ട്, നായിക ഒറ്റുകൊടുക്കുകയും മറ്റെയാണ്, പോലീസുകാർ ഈ നായകനെ വെടിവെച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത്. ആ സിനിമ കണ്ട് ഇറങ്ങുന്ന പലർക്കും ആ നായകനോടാണ് ഒരു സിമ്പതി തോന്നുക. എന്നാൽ യഥാർത്ഥത്തിൽ സമൂഹത്തിന് മുന്നിൽ മാതൃകയായിട്ട് വെക്കാവുന്ന ഒരു വ്യക്തിയാണോ അതിലെ നായകൻ? അല്ല, 100% അല്ല. മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ആളെയല്ല ആ നായകൻ. കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ബൈക്ക് മരുന്ന് കടത്തും കള്ളനോട്ട് കച്ചവടവും അതേപോലെ നോട്ടിലട്ടിപ്പും ഹവാലയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ് നായകൻ. പക്ഷേ എത്ര മനോഹരമായിട്ട്, എത്ര വിദഗ്ധമായിട്ടാണ് അതിനെ കൂടി നോർമലൈസ് ചെയ്ത് ഗ്ലോറിഫൈ ചെയ്ത് കാട്ടിവെച്ചിരിക്കുന്നത് എന്ന് നോക്കുക. രണ്ട് സിനിമയെ ചെയ്തത് ആശിഖ് അബുവാണ്. ശ്രീനിവാസൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സിനിമകൾ മനുഷ്യനെ അത്രയേറെ ഒന്നും സ്വാധീനിക്കാറില്ല എന്ന്. അതൊക്കെ വെറുതെയാണ്. കവിത പോലും, ചില നോവലുകൾ പോലും, എന്തിനു സീരിയലുകൾ പോലും ഈ മനുഷ്യനെ സ്വാധീനിക്കാറുണ്ട്. നമ്മൾ പല കുടുംബ വഴക്ക്, കൊലപാതകങ്ങൾ, ഒരിക്കൽ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ, അത് ഇറങ്ങിയതിന് ശേഷം അതേ മോഡലിലുള്ള എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. പോലീസ് തന്നെ ആ സിനിമയ്ക്കെതിരെ ഒരിക്കൽ പറയുകയും ചെയ്തതാണ്. അപ്പോൾ സിനിമകൾ മനുഷ്യനെയൊക്കെ സ്വാധീനിക്കും എന്ന കാര്യം ഉറപ്പാണ്. 100% അങ്ങനെ എല്ലാവരെയും ഒന്നും അല്ലെങ്കിലും ചിലരെയൊക്കെ അത് മിസ്ലീഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ കഞ്ചാവ് വലിക്കുന്നതും അല്ലെങ്കിൽ ഈ ടൊവിനോ എന്ന നടൻ മായാനദി എന്ന സിനിമയിൽ കാണിച്ചു വെച്ച പോലുള്ള നായക കഥാപാത്രങ്ങളൊക്കെ സാധാരണയിൽ സാധാരണ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന രീതിയിലാണ് എന്ന തരത്തിലാണ് അവരത് പ്രസൻറ്റ് ചെയ്ത് വെച്ചത്. അവിടെയാണ് അതിൻ്റെ അപകടമേക്കുന്നത്. ഈ രണ്ട് സിനിമകളും അത്യാവശ്യം വാണിജ്യ വിജയം നേടിയ സിനിമകളുമാണ്. ഇന്നായിരുന്നു അത് ഇറങ്ങുന്നെങ്കിൽ ഒരുപക്ഷെ അത് നിശിതമായ രീതിയിൽ അത് വിമർശിക്കപ്പെടുമായിരുന്നു. പക്ഷേ അതിൻ്റെ ആ സൃഷ്ടാവിനെ, അതായത് അത് പടച്ചുവിട്ട ആ മനുഷ്യൻ്റെ കുബുത്തിയെ കാണാതിരുന്നുകൂടാ. തീർച്ചയായിട്ടും ഇടുക്കി ഗോൾഡ് എന്ന് അവരെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ കഞ്ചാവിനെ ഈ യുവാക്കളുടെയും കൗമാരക്കാരുടെയൊക്കെ ഇടയിൽ ഇത്രയേറെ പ്രചാരം കൊടുക്കുകയും ഇത് വലിക്കാനൊക്കെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഒന്നാമത്തെ പേരുകാരൻ തീർച്ചയായിട്ടും ആശിഖ് അബു തന്നെയാണ്. തുടർന്ന് ഇങ്ങോട്ട് ഇപ്പോഴുള്ള കേരള സമൂഹത്തിനെ നോക്കുക. എല്ലാ ദിവസവും സ്വർണ്ണക്കടത്ത് പിടിക്കുന്നു, മയക്കുമരുന്ന് കടത്ത് പിടിക്കുന്നു, അതേപോലെ തന്നെ കള്ളനോട്ടിൻ്റെ കുറവാണെങ്കിലും ഹവാലയും മറ്റുമൊക്കെ ഇപ്പോഴും. ഇതിവിടുത്തെ ചെറുപ്പക്കാരാണ് ഇതിൽ കൂടുതൽ ആകർഷകരായി ഈ മേഖലയിലോട്ട് പോകുന്നതെന്ന് കാണാം. തീർച്ചയായിട്ടും അതിലൊക്കെ ഈ ആശിഖ് അബുവിനെ പോലെയുള്ളവർ, അവർക്ക് അല്ലാതെ ഇതൊന്നും ഇല്ലാതെ നല്ല സിനിമകളൊക്കെ എടുക്കാമായിരുന്നു. പക്ഷേ എന്തിനാണ് ഒരു സമൂഹത്തിനെ തുലയ്ക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇത്തരം സിനിമകൾ പടച്ചുവിടുന്നത്? ഇനിയെങ്കിലും ഇത്തരം സിനിമകളൊക്കെ വരുമ്പോൾ അതിനെ കുറഞ്ഞ പക്ഷം അതിനെ ബോക്സ് ഓഫീസിലെങ്കിലും തകർത്ത് തരിപ്പണമാക്കി വിട്ടാൽ ഇതേപോലുള്ള വീണ്ടും സമൂഹത്തിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകളുമായി ഇത്തരക്കാർ മുന്നോട്ട് വരില്ല. വെറുതെയല്ല ഈ ഒരു ഗ്യാങ്ങിനെ മട്ടാഞ്ചേരി മാഫിയ എന്നാരോ പേരിട്ട് വിളിച്ചു തുടങ്ങിയത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.